ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും. സനൂസ് ടിപ്സ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത് ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെ സാൻഡ് പേപ്പറുമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ സ്മോൾ ലെറ്റേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അന്ന് ഞാൻ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്. അന്ന് അതിൻ്റെ ഫോർമേഷന് ഞാൻ അതിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായും അതൊന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ സാൻഡ് പേപ്പർ സ്മോൾ ലെറ്റേഴ്സ്. ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഫോർമേഷനും സൗണ്ട്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ സൗണ്ട് എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണുക. അതുപോലെ തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെയും കാണുക. എങ്കിൽ മാത്രമേ എല്ലാ ലെറ്റേഴ്സിൻ്റെയും ഫോർമേഷനും സൗണ്ടും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഈ സാൻഡ് പേപ്പർ ലെറ്റേഴ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന വീഡിയോ ഞാൻ മുൻപ് ക്യാപിറ്റൽ ലെറ്റേഴ്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ചെയ്തിരുന്നു. അതിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കാണുക. ഇനി ഈ ലെറ്റേഴ്സിൻ്റെ ഫോർമേഷനും സൗണ്ട്സും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ കാണിച്ചിട്ടുള്ളതുപോലെ തന്നെ എല്ലാ ലെറ്റേഴ്സിനും അടിയിൽ ഞാൻ ഈ ലൈന് വരച്ചിട്ടുണ്ട്. അതെൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പ്ലേസ്മെൻറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലൈന് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ലൈന് എവിടെയാണോ അത് താഴ്ഭാഗത്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ലെറ്റേഴ്സിനെ പ്ലേസ് ചെയ്യാൻ. അപ്പോൾ അതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ദിസ് ഈസ് എ. ദി എ എന്ന ലെറ്ററാണ്. ഇതിൻ്റെ ഫോർമേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ സൗണ്ട് ആ എന്നാണ്. ആ എന്നാൽ ആ എന്ന് പറയുമ്പോൾ നമ്മൾ ആ എന്നും പറയരുത്, എ എന്നും പറയരുത്. ആ അതായത് ക്യാറ്റ്, പാൻ, ബാറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആ എന്നൊരു സൗണ്ടാണ് നമുക്കതിൽ വരുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ടാണ് ഇതിനുള്ള എ എന്ന ലെറ്ററിനുള്ളത്. ആ. നെക്സ്റ്റ് ബി. ബി. ബീൻ്റെ സൗണ്ട് ബ. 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 ഇതാണ് ഇതിൻ്റെ സൗണ്ട്. അപ്പോൾ ഇത് 3 തവണ കുട്ടികളെ ട്രേസ് ചെയ്യിപ്പിക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ സൗണ്ട്സും പറയുക. ദിസ് ഈസ് ബ. ബ. അപ്പോൾ ഓക്കെ. നെക്സ്റ്റ് സി. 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 ഇത് സി. സീൻ്റെ സൗണ്ട് ക്ക്. ക്ക്. അപ്പോൾ നമ്മൾ 3 ടൈംസ് ക്ക്, ക്ക്, ക്ക്. പിന്നെ കുട്ടികളെ ഇങ്ങനെ നിങ്ങൾക്ക് പഠിപ്പിക്കാം. ദിസ് ഈസ് സി. ദിസ് ഈസ് സി. ഈ സിയുടെ സൗണ്ട് ക്ക് എന്നാണെന്ന് പറഞ്ഞു കൊടുക്കാം. എങ്ങനെ പറയാം? ദിസ് ഈസ് സി. ഇറ്റ് സൗണ്ട് ഈസ് ക്ക്. ഇറ്റ് സൗണ്ട് ഈസ് ക്ക്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. ദിസ് ഈസ് സി, ക്ക്. ഇറ്റ് സൗണ്ട് ഈസ് ക്ക്. അങ്ങനെ 3 ടൈംസ് അങ്ങനെ പറയുന്നത്. അതെല്ലാം നിങ്ങൾക്കത് ബുദ്ധിമുട്ട് ഈ രീതിയിൽ പഠിപ്പിച്ചാലും മക്കൾക്ക് നല്ലോണം ക്യാച്ച് ചെയ്യും. രണ്ടും പഠിക്കും. അതിൻ്റെ ലെറ്റർ ഏതാണെന്നും അതിൻ്റെ സൗണ്ട് ഏതാണെന്നും കുട്ടികൾക്ക് മനസ്സിലാവും. ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം കൂടെ കവർ ചെയ്യണം എന്നുള്ളത് വിചാരിക്കരുത്. 2 കോൺസണൻസും 1 വവ്വലും വേണം നിങ്ങളൊരു ദിവസം കുഞ്ഞിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ. ഇനി ഡി. ഇറ്റ് സൗണ്ട് ഈസ് ഡ. D. Its sound is D. Next, this is E. Its sound is A. This is E. Its sound is A. ഒരിക്കലും എ എന്ന് പറയരുത്. എ എന്നുള്ളൊരു സൗണ്ട് മാത്രം. എ എന്നുള്ള സൗണ്ട്. This is E. Its sound is A. This is F. Its sound is F. This is F. Its sound is അതുപോലെ തന്നെ ഇത് ഫ് എന്ന് പറയരുത്. എന്നുള്ള സൗണ്ട് മാത്രമേ ഒരു എയർ വരുന്ന രീതിയിൽ മാത്രമേ ഇത് പ്രൊനൗൺസ് ചെയ്യാൻ പാടുള്ളൂ. നെക്സ്റ്റ് ജി. ഇറ്റ് സൗണ്ട് ഈസ് ഗ. ജി. ഇറ്റ് സൗണ്ട് ഈസ് ഗ. ദിസ് ലെറ്റർ ഈസ് ജി. ഇറ്റ് സൗണ്ട് ഈസ് ഗ. നെക്സ്റ്റ് ദിസ് ഈസ് ലെറ്റർ എച്ച്. This is letter H. Its sound is H. This is letter H. Its sound is H. Its sound is H.
This is letter I, its sound is E. This is letter I, its sound is E. This is letter J, its sound is J. This is letter J, its sound is J. This is letter K, its sound is K. This is letter K, its sound is K. ഈ ലെറ്റർ കെ ആണ് ഇതിൻ്റെ സൗണ്ട് ഖ് എന്നാണ്. ദിസ് ഈസ് ലെറ്റർ എൽ, ഇറ്റ് സൗണ്ട് ഈസ് ൽ. ഒരിക്കലും ല് പറയരുത്, ൽ. ഇറ്റ് സൗണ്ട് ഈസ്, ദിസ് ലെറ്റർ ഈസ് എൽ, ഇറ്റ് സൗണ്ട് ഈസ് ൽ. ദിസ് ഈസ് ലെറ്റർ എം, ഇറ്റ് സൗണ്ട് ഈസ് ദിസ് ഈസ് ലെറ്റർ എം, ഇറ്റ് സൗണ്ട് ഈസ് ഒരിക്കലും മ് എന്ന് പറയരുത്, എന്ന മൂളൽ മാത്രമേ പാടുള്ളൂ. This is letter N, its sound is N. This is letter N, its sound is N. This is letter O, its sound is O. This is letter O, its sound is O. This is letter P, its sound is P. This is letter P, its sound is P. This is letter Q, its sound is Q. This is letter Q, its sound is Q. This is letter R, its sound is R. This is letter R, its sound is R. This is letter S, its sound is S. S എന്ന് പറയരുത്, S. This is letter S, its sound is S. This is letter T, its sound is T. This is letter T, its sound is T. This is letter T, its sound is T. This is letter U, its sound is A. This is letter U, its sound is A. This is letter V, its sound is V. This is letter V, its sound is V. This is letter W, its sound is V. This is letter W, its sound is V. V and W have V sound. This is V, this is V. ഒരു സ്ട്രെസ് ചെയ്തിട്ടാണ് ഡബ്ല്യുവിന് പറയുക V. This is X, its sound is X. This is X, its sound is X, X, X. This is Y, its sound is Y. This is Y, this is the letter Y, its sound is Y. This is the letter Z, its sound is Z. This is the letter Z, its sound is Z. This is the letter Z, its sound is Z. ഇപ്പോൾ ഇതാണ് ഇതിൽ നമ്മുടെ ഈ ലെറ്റേഴ്സിൻ്റെ ഫോർമേഷനും സൗണ്ട്സും. ഇനി നമ്മളിത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഇത് മനസ്സിലായോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇത് റിവിഷൻ നടത്തുക. പിന്നെ ഒരു ദിവസം 2 കോൺസണൻസും 1 വവ്വലും മാത്രം അവരെ പഠിപ്പിക്കുക. ഒരു ദിവസം അത് 2 or 3 ദിവസം അവർക്ക് പെട്ടെന്ന് മനസ്സിൽ പതിയും. പക്ഷേ 2 or 3 ദിവസം അവരെ ട്രൈ ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ലെറ്റേഴ്സ് എടുക്കുക. അപ്പോൾ ഈ നെക്സ്റ്റ് ലെറ്റേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ മുമ്പ് എടുത്തത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അവർക്ക് പിന്നെ ഒന്ന് പറയാനുള്ളത്, ഒരുപോലെയുള്ള ലെറ്റേഴ്സ് ഒരിക്കലും അവരെ ഒന്നിച്ച് പഠിപ്പിക്കാതിരിക്കുക. അതായത് എ, ബി, ഡി, അതുപോലെ പി. ഇപ്പോൾ ഇതെല്ലാം ഏറെക്കുറെ ഒരുപോലെയാണ്. അതുപോലെ ക്യൂ, ഈ ക്യൂ എന്നതും ഏറെക്കുറെ ഒരുപോലെയാണ്. അപ്പോൾ ഇത്രയും ലെറ്റേഴ്സ് ഒരിക്കലും ഒന്നിച്ച് പഠിപ്പിക്കാതിരിക്കുക. എ എന്നത് എടുക്കുന്ന, ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ലെറ്റർ എടുക്കുന്ന അന്ന് വേറൊരു ലെറ്റർ ഈ ഇതിലുള്ള മറ്റ് ലെറ്റേഴ്സ് സെലക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഒരിക്കലും നമ്മൾ തുടർച്ചയായിട്ട് പഠിപ്പിക്കണം എന്നില്ല. എ ടു സെഡ് വരെ അങ്ങനെ ഓർഡറിൽ പഠിപ്പിക്കണം എന്നില്ല. നമുക്ക് കഴിയുന്ന അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൗണ്ട്സ് മനസ്സിലാകും. അവർക്ക് ഒരിക്കലും ഓർഡറിലാവുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അവർ ഇത് എ, ബി, സി അല്ലെങ്കിൽ ആബ്, കേഡ് എന്ന് പറയും.
പക്ഷേ നമ്മൾ ഡിസോർഡറിലാണെന്നുണ്ടെങ്കിൽ അവർ ക്യാച്ച് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാം. അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് ട്രേസ് ചെയ്തിട്ട് പറഞ്ഞ് ഇത് ഏത് സൗണ്ടാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏത് ലെറ്ററാണെന്ന് ചോദിച്ചാൽ അവർ പറയണം. ഡിസോർഡറിലാണെന്നുണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അവർക്കത് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത്. ഓർഡറിലാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല അവർ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ അവർ മനപ്പാഠം പഠിച്ചത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്ത് ചെയ്യുക, ഡിസോർഡറിൽ പഠിപ്പിക്കുക, കഴിയുന്നതും ഡിസോർഡറിൽ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ 2 കോൺസണൻസ് ആൻഡ് 1 വവ്വൽ മാത്രം ഒരു ദിവസം പഠിപ്പിക്കുക. 2 കോൺസണൻസ് ആൻഡ് 1 വവ്വൽ മാത്രം പഠിപ്പിക്കുക, ഒരു ദിവസം പഠിപ്പിക്കുക. പിന്നെ ഇപ്പോൾ എയും ബിയും സിയും അല്ലെങ്കിൽ എ അങ്ങനത്തെ ആ രീതിയിൽ പഠിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ലെറ്റേഴ്സിൻ്റെ ഫോർമേഷനും അതുപോലെ തന്നെ സൗണ്ട്സും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ ഇതിൻ്റെ സൗണ്ട്സ് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ആ, ബ്, ഖ, ഡ്, അ, ഗ, ഹ, ഇ, ജ, ഖ, ഇ, ൻ, ഓ, പ്, ക്വ, ർ, സ്, ട്, അ, വ, വ, സ്, യ, സ്. അപ്പോൾ ഇതാണ് ഈ നമ്മളെ ഇംഗ്ലീഷ് ലെറ്റേഴ്സിൻ്റെ സൗണ്ട്സ്. അപ്പോൾ ഇനി നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ഈ ലെറ്റേഴ്സ് വെച്ച് നമുക്ക് എങ്ങനെയാണ് സൗണ്ട് ഉപയോഗിച്ച് വേർഡ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് കുട്ടികൾക്ക് വേർഡ്സ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നത്, അത് എങ്ങനെ പഠിപ്പിക്കും, അതുപോലെ അത് എങ്ങനെ വായിക്കാൻ അവരെ പഠിപ്പിക്കാം എന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഒരു കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ കാണും, അതൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇനി അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് കുഞ്ഞുങ്ങളുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.